സെമസ്റ്റർ ഉണ്ടായിട്ടും ഒരുത്തം പോലും വിളിക്കുന്നില്ലല്ലോ. അപ്പോഴേ ഇതൊക്കെ നിർത്തിയിട്ട് വല്ല മോട്ടിവേഷണൽ സ്പീക്കറും ആയാൽ മതിയായിരുന്നു. മൈ ബാഡ്. ഹലോ, ദിസ് ഈസ് പി ടെക് സ്റ്റുഡൻസ് ഹെൽപ്പ് ലൈൻ, ഹൗ മേ ഐ ഹെൽപ്പ് യു? ഹലോ, ഞാൻ ജിതിൻ, ജിത്തു എന്ന് വിളിക്കും. പറയൂ ജിത്തു, എന്ത് സഹായമാണ് നിങ്ങൾക്ക് വേണ്ടത്? അത് പിന്നെ ഞാൻ ഈ പി ടെക് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 1.5 വർഷമായി. പേപ്പറൊക്കെ കിട്ടി, പക്ഷേ ഈ ആക്ടിവിറ്റി പോയിന്റ് ഇല്ലാത്തതിൻ്റെ പേരിൽ അവർ സർട്ടിഫിക്കറ്റ് തരുന്നില്ല. ഓ, സർട്ടിഫിക്കറ്റ് ഇല്ലാതെ എവിടെയും പോസ്റ്റിങ്ങും കിട്ടുന്നില്ല, ആകെ സീനായിട്ടിരിക്കുക. നോക്കൂ ജിത്തു, പി ടെക് എന്ന് പറയുന്നത് ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഒരു പി ടെക് സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടെങ്കിൽ ജിത്തു പിന്നെ ആരാ? ആരാ? ഒരു പ്രൊഫഷണൽ പ്രേതം. ഈ ഡ്രാക്കുളയും എസ്രയും വേലക്കൊക്കെ ആരാ? പി ടെക്കാ, പി ടെക്ക്. ചുമ്മാ കാര്യമായിട്ട് ഇത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സർട്ടിഫിക്കറ്റ് ജിത്തുവിന് കിട്ടണമെങ്കിൽ ചുമ്മാ ഹൊറർ നോവല് മാത്രം വായിച്ചിരുന്നാൽ പോരല്ലോ, അത്യാവശ്യം ഫീൽഡ് വർക്കൊക്കെ അറിയണം. ജിത്തു എത്രത്തോളം ആൾക്കാരെ പഠിപ്പിക്കുന്നു, അത്രത്തോളം ആക്ടിവിറ്റി പോയിന്റ്സ് ജിത്തുവിന് കിട്ടും. സാർ, ഇതൊക്കെ എല്ലാവരും ഡെയിലി ഒരു 3-4 നേരം വെച്ച് പറയുന്നതാണ്, എനിക്കറിയാം. ഞാൻ ഇപ്പം വിളിച്ചത് ഈ പോയിന്റ് ഒപ്പിക്കാൻ വല്ല വഴിയും അറിയാൻ വേണ്ടിയിട്ടാണ്. പിള്ളേർക്കാർക്കും ഇപ്പോൾ ഒരു പേടിയില്ലെന്ന്. അതാണ് പ്രശ്നം, കോമ്പറ്റീഷൻ ടഫാവേണ്. പണ്ടത്തെ പോലെ പുറകെ ചെന്നിട്ട് എന്ന് ചിരിച്ചാലൊന്നും ഇപ്പോൾ ആൾക്കാർ പേടിക്കത്തില്ല. ഇവന്മാർ കണ്ട കോഞ്ചുറിങ്ങും ഗഡ്ജും ഒക്കെ കണ്ടിട്ട് ഇപ്പം നമ്മളൊരു വിലയില്ലാന്ന്. പുതിയ പുതിയ ഐഡിയ ഒന്നും ഇല്ലെങ്കിൽ ഇനി ഫീൽഡിൽ പിടിച്ചിരിക്കാനൊന്നും പറ്റത്തില്ലാന്ന്. അതുകൊണ്ട് തന്നെ ഈ ചാത്തിന് മെയിലൊക്കെ ഫീൽഡ് ഔട്ടായി പോയാൽ. അതിരിക്കട്ടെ, തനിക്കിപ്പോൾ എത്ര ആക്ടിവിറ്റി പോയിൻ്റ് ഉണ്ട്? 20 കാണും. അതെങ്ങനെ ഒപ്പിച്ച്? അതൊരു ദിവസം നൈറ്റ് ഞാൻ ഈ ആൾക്കാരെ പേടിപ്പിക്കാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷൻ വരെ ഒന്ന് പോയെ. എല്ലാവരെയും പുറകെ ചെന്ന് കുറേ ഷൂ ഷൂന്ന് വെച്ച് നോക്കി, ലൈറ്റ് ഓഫ് ചെയ്ത് ഓൺ ചെയ്ത് നോക്കി, ആരും ഒരു മൈൻഡ് പോലും തരുന്നില്ല. ഫോണിൽ നിന്ന് കണ്ണു പോലും എടുക്കുന്നില്ല. ഞാനിങ്ങനെ ചുമ്മാ പോസ്റ്റായിട്ട് അവിടെ ഇരുന്നപ്പോൾ ഒരു പാറ്റ ഇങ്ങനെ ആ ഒരു ഫിറ്റിൽ കൂടെ ഇങ്ങനെ കയറി കയറി പോകുന്നുണ്ട്. കുറേ നേരം അതിനെ നോക്കി നിന്ന് പിന്നെ ഒരു തമാശയ്ക്ക് വേണ്ടി അതിനിങ്ങനെ ടിങ് എന്നൊരു തട്ട് കൊടുത്ത് അത് നേരെ പറഞ്ഞു നിന്ന് ഒരു പെങ്കൊച്ചിൻ്റെ ഫോണിൻ്റെ മണ്ടയിലോട്ട് വന്ന് വീണ്. അതാണെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ആ ഫോൺ എടുത്ത് തേങ്ങ പൊട്ടി നിന്നാണൊക്കെ ഏറിഞ്ഞ് ചെതറിച്ച്. ടെക്നിക്കലി ആ പാറ്റ വിട്ടത് ഞാനാണല്ലോ. സോ അതിൻ്റെ പേരിലൊരു 20 പോയിൻ്റ് ഇങ്ങനെ പാറ്റ. കൊള്ളാലോ. നമ്മളൊക്കെ കാലത്ത് ഈ തവളയും കരിമ്പൂച്ചയൊക്കെ ആയിരുന്നു, പക്ഷെ ഇപ്പോൾ അതൊക്കെ കയറി പെട്ടെന്ന് ക്യൂട്ടായിപ്പോയി. പാറ്റ. ഇതുപോലെ പോലെ പെറ്റ്സുകളും നല്ലതാണ്, പേടിപ്പിക്കാൻ യൂസ്ഫുള്ളാണ്. സാർ, ഈ പോയിന്റ് കിട്ടാൻ എന്തെങ്കിലും വഴി? മോനെ, പോയിന്റ് കിട്ടണമെങ്കിൽ പേടിപ്പിച്ചാലേ പറ്റൂ. ചിന്തിച്ച് ചിന്തിച്ച് പുതിയ ഓരോരോ ഐഡിയാസ് കണ്ടുപിടി, എന്നിട്ട് അത് വെച്ച് പേടിപ്പിക്കാൻ നോക്ക്. നീ ട്രൈ ചെയ്. ഞാൻ കുറേ ട്രൈ ചെയ്തിട്ടും പറ്റാത്തതുകൊണ്ടല്ലേ സാറിനെ വിളിച്ച. ഇപ്പം സാറിനും പഠിപ്പിക്കാറുണ്ടെങ്കിൽ ഇതൊക്കെ നിർത്തിയിട്ട് വേറെ അതാ പണിക്കും പൊക്കൂടെ. ഹലോ, ഹലോ. എടാ, എൻ്റെ പേരും പറഞ്ഞാണ് നിൻ്റെ അപ്പൂപ്പന് വരെ പേടിപ്പിച്ച് ചോറ് കൊടുത്തോണ്ടിരുന്നത്. അത്രയും എക്സ്പീരിയൻസ് ഉള്ള എൻ്റെ അടുത്താണ് നീ പണി അറിഞ്ഞുകൂടാന്ന് പറഞ്ഞു. എന്താണേലും ഞാൻ സഹിക്കും, പക്ഷെ ഇൻസൾട്ട്. സാറേ, അത് ഞാൻ ഇൻസൾട്ട് ചെയ്യരുത് ജിത്തു മോനെ, ഇൻസൾട്ട് ചെയ്യരുത്. പെട്ടെന്നൊരു ദേഷ്യത്തിൽ ആ നീ അത് വിട്. നീ എൻ്റെ അടുത്ത് ഒരാവശ്യം ചോദിച്ചു വന്നതല്ലേ, ഇനി ഒക്കെ ആക്ടിവിറ്റി പോയിൻറ്റ്സ് ഒപ്പിച്ചേരാതെ ഞാൻ അടുത്ത കേസ് എടുക്കുന്നില്ല. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്താൽ നിനക്ക് ആക്ടിവിറ്റി പോയിൻ്റ്സ് ടപ്പേ ടപ്പേന്ന് കിട്ടും. അതുകൊണ്ട് ശ്രദ്ധിച്ച് കേട്ടോണം. നിനക്ക് ഏതൊക്കെ ലാംഗ്വേജസ് അറിയാം? മലയാളം, ഇംഗ്ലീഷ്, തമിഴ്. ഏ, അതൊന്നും വർക്കാവില്ല. നിനക്ക് ലാറ്റിൻ അറിയാമോ? അതറിഞ്ഞൂടാ സാർ, വേണേ പഠിക്കാം. വേണ്ട വേണ്ട, അതിനൊന്നും ഇപ്പോൾ സമയമില്ല. ഇനി പേടിപ്പിക്കാൻ വേണ്ടി പുറകെ ചെന്നിട്ട് ഈ ഷൂ ഷൂ എന്നൊന്നും വിളിക്കരുത്, വർക്കൗട്ട് ആവത്തില്ല. അടുത്ത് ചെന്നിട്ട് ബിങ്ങനെ പറയണം. സാർ, എന്നെ കൊണ്ടതൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല. ഡോണ്ട് ബി സില്ലി മാൻ. നീ ഒരു പ്രൊഫഷണൽ പ്രേതമാവാനുള്ള തയ്യാറെടുപ്പിലാണ്. നീ പറ്റത്തില്ല എന്നുള്ള ഒരു വാക്ക് നിൻ്റെ ഡിക്ഷണറി പോലും ഉണ്ടാവാൻ പാടില്ല. യെസ് സർ. ജിത്തു, ആദ്യം രണ്ട് പേരുടെ അടുത്ത് തൊണ്ടയിലോട്ട് കുത്തിക്കേറ്റ്. നീ മറ്റേ കൈ വെച്ച് മൂക്ക് കുത്തിപ്പിടി. ഇനിയൊന്ന് പറഞ്ഞു നോക്കിയേ. കുഴപ്പമില്ല, ശരിയാവും. ഡെയിലി ഒരു കപ്പ് ബ്ലഡിൽ കുറച്ച് ഉപ്പ് ഇത്തിരി നാരങ്ങ നീരും പിടിഞ്ഞൊഴിച്ചിട്ട് ഇളം ചൂടോടെ ഗാർഗിൾ ചെയ്താൽ മതി. സെറ്റായിട്ട് സൗണ്ട് വരും. ബ്ലഡ്, ഉപ്പ്, നാരങ്ങ. അടുത്തത് അപ്പിയറൻസ് ആണ്. നമ്മൾ എങ്ങനെ നമ്മളെ പ്രസൻറ്റ് ചെയ്യുന്നു അത്രത്തോളം റിയാക്ഷൻ നമുക്ക് കിട്ടും. സത്യത്തിൽ നമ്മളെ കാണാൻ മനുഷ്യരെ പോലെ തന്നെ ആണെങ്കിലും പോപ്പ് കൾച്ചർ പ്രകാരം നമ്മളൊരുമാതിരി പല്ലൊക്കെ തള്ളിയ രൂപത്തിലോ അല്ലെങ്കിൽ ഒരുമാതിരി അഴുവി പുഴുത്ത രൂപത്തിലോ ചെന്നാൽ ഇവന്മാർക്കൊക്കെ പേടിയുണ്ടാവും. പക്ഷെ അതേപോലെ മേക്കപ്പെടാനുള്ള ടൈമും ബഡ്ജറ്റും ഒന്നും നമ്മളിലില്ല.
അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യും, നിനക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു മേക്കപ്പ് ഇട്, വല്ല സിനിമയോ കാർട്ടൂൺ ക്യാരക്ടറോ ആരോ ആയിക്കോട്ടെ, നിനക്കിഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറിൻ്റെ പേര് പറഞ്ഞു. ജോക്കർ പറയല്ലേ, ജോക്കർ പറയല്ലേ. ചോട്ടാ വീ, ഇവനെയൊക്കെ ഏത് നേരത്താണോ. തൽക്കാലം നമുക്ക് ചോട്ടാ ഭീം വേണ്ട, ഞാനൊരു ഫോട്ടോ അയച്ചു തരാം, അതേപോലെ മേക്കപ്പ് ഇട്ടാൽ മതി കേട്ടാ. ഓ, അപ്പോൾ ലുക്കുമായി വോയിസുമായി. അടുത്തത് മോസ് മെക്കാനിക്സ് ഓഫ് സോളിഡ്സ് മെത്തേഡ് ഓഫ് സ്കെയറിങ്. നേരെ മുമ്പിൽ കയറി ചെന്നിട്ട് ചോര ഓടിക്കുന്ന കൊല്ലമെന്ന് പറഞ്ഞാലൊന്നും ഇപ്പോഴത്തെ ആൾക്കാർ പേടിക്കത്തില്ല. അതുകൊണ്ട് അവരെ സൈക്കോളജിക്കലി വൾണറബിൾ ആ അതാക്കിയിട്ട് വേണം നമ്മൾ അറ്റാക്ക് ചെയ്യാൻ. സൈക്കോളജി, ഇപ്പോഴത്തെ പിള്ളേർ ഏറ്റവും കൂടുതൽ പേടിക്കുന്ന എപ്പോഴാണെന്ന് അറിയാമോ? അതറിയായിരുന്നെങ്കിൽ ഞാൻ പോയി പേടിപ്പിക്കില്ലായിരുന്നോ? ഓ സോറി. ഇപ്പോഴത്തെ പിള്ളേർ ഏറ്റവും കൂടുതൽ പേടിക്കുന്നത്. ഓ, സോ ജസ്റ്റ് ഡു ആസ് ഐ സേ. ഈ ട്രിക്ക് ഇതുപോലെ ഒരു രണ്ട് മൂന്ന് പേരെടുത്ത് ചെയ്യുമ്പോഴേക്കും നിൻ്റെ എല്ലാ പ്രോബ്ലവും സോൾവ് ആയി കിട്ടും. താങ്ക് യു സാർ, ഇത് വെച്ച് ഞാനൊരു പൊളി പൊളിക്കും. കൂടുതൽ എക്സൈറ്റഡ് ആവരുത്, ഇതൊക്കെ സബ്റ്റിലായിട്ട് ചെയ്താലേ വർക്കൗട്ട് ആവും. നീ ആദ്യം ഒരു കാര്യം ചെയ്യും, നേരെ ചെന്ന് ഗാർഗിൾ ചെയ്ത് നിൻ്റെ ആ സൗണ്ട് റെഡിയാക്കുക. പിന്നെ മേക്കപ്പ്, മേക്കപ്പ് മുഖ്യം ചെയ്തിന്, അതില്ലെങ്കിൽ ഈ എടുത്ത പണി മൊത്തം വേസ്റ്റാണ്. ഓക്കെ സാർ. സാർ പിന്നെ ഫോട്ടോ, ഫോട്ടോ ഫോട്ടോ ഞാൻ അയച്ചേക്കാം. അപ്പോൾ ഓൾ ദ ബെസ്റ്റ്. താങ്ക് യു സാർ, ഞാൻ സാറിനെ നാളെ വിളിക്കാം. ഐ വിൽ മേക്ക് യു പ്രൗഡ്. ഐ ആം വെയ്റ്റിംഗ്. ഇനി ഞാൻ പേടിപ്പിച്ച് കൊല്ലും. എന്തായി? എന്താടാ കിട്ടി സാർ? ഹാപ്പി ആയല്ലോ. ആ, ഇപ്പം നീ ഒരു പ്രൊഫഷണൽ പ്രേതമായി. ഈ സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ലായിരുന്നെങ്കിൽ വല്ല അനാഥാത്മാവുമായിട്ട് അലഞ്ഞിരിഞ്ഞ് നടന്ന് ആകെ കഷ്ടപ്പെടേണ്ടി വന്നു. ഞാൻ കാരണമാണ് ഈ സർട്ടിഫിക്കറ്റ് ഇപ്പം നിൻ്റെ കയ്യിലിരിക്കുന്നത്. അത് നീ ഒരിക്കലും മറക്കരുത്. ഇല്ല സാർ, ചത്താലും മറക്കൂല. ഡാ സാറി, ഞാൻ ആവേശത്തിൽ പറഞ്ഞത്. അല്ല സാർ, ഇപ്പം ഈ സർട്ടിഫിക്കറ്റ് ഉള്ളതുകൊണ്ട് നല്ല പോസ്റ്റിങ്ങൊക്കെ കിട്ടുമായിരിക്കും അല്ലേ? പിന്നെ അവസരങ്ങൾ തന്നെ തേടി വരും. നോക്കിയിരുന്നു. താങ്ക് യു സർ, ഇറ്റ്സ് മൈ ഡ്യൂട്ടി. ബൈ സർ. ബൈ. സൂസി.